നാല് പ്രായക്കാരോട് നാല് ഉപദേശമാണ് എനിക്ക് തരാനുള്ളത്. അതിനപ്പുറത്തോട്ട് പ്രായമുള്ളവർ ഈ ശബ്ദം കേൾക്കാൻ വരൂല എന്നാണ് എന്റെ ഉറപ്പ്, എന്റെ വിശ്വാസം അങ്ങനെയാണ്. കാരണം അവർക്ക്, അങ്ങനെയുള്ളവർക്ക് ഇപ്പൊ തന്നെ 40 വയസ്സ് കഴിഞ്ഞ കസേരയിലിരുന്ന് നമസ്കരിക്കുന്നത്. ഒരു പള്ളി ഉദ്ഘാടനത്തിന് വേണ്ടി പോയി, ആ പള്ളി ഉദ്ഘാടനത്തിന് പള്ളി കണ്ടിട്ട് പോണേ ഉസ്താദ് എന്ന് പറഞ്ഞു. ഞങ്ങൾ മാത്രം ഉണ്ടാക്കിയ പള്ളിയാന്ന് പറഞ്ഞു, വേറെ ഒരു പൈസ വെളിയിൽ നിന്ന് പിരിച്ചില്ല. അങ്ങനെ ഞാൻ പള്ളി കാണാൻ വേണ്ടി കയറുമ്പോ ഉണ്ട്, പള്ളിയുടെ ഏറ്റവും പുറകു ഭാഗത്ത് കോൺക്രീറ്റിൽ സ്ലാബ് അടിച്ചിട്ട് അതിൽ കുഷന്റെ സീറ്റ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഏറ്റവും ലാസ്റ്റ് എന്തിനാന്ന് വെച്ചോ പറഞ്ഞു, ഇരുന്ന് നിസ്കരിക്കുന്നവർക്ക്. ഞാൻ ചിന്തിച്ചു, പടച്ചവനെ, ഈ കൊച്ചു പള്ളിയിൽ ഇത്രയും ആളുകൾ ഇരുന്ന് നിസ്കരിക്കുവോ? ഇല്ല ഉസ്താദേ, ഇനിയിപ്പോ അതിന് തൊട്ടു മുമ്പിൽ ഒന്നുകൂടെ ഉണ്ടാക്കാൻ പോവുക, കാരണം ആളുകൾ കൂടിക്കൂടി വരികയാണ്. 40 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഇരുന്നാ നിസ്കരിക്കുന്നത്? കാര്യം എന്താ? എല്ലാവർക്കും രോഗമാണ്, മുട്ടനക്കാൻ വയ്യ, നടുവിന് സുഖമില്ല, ഇതൊക്കെയാണ് കംപ്ലൈന്റ്. എല്ലാവർക്കും രോഗമാണ്. ഞാൻ പറഞ്ഞു വന്നത്, എന്റെ സഹോദരങ്ങളെ, അങ്ങനെ പ്രായം ഒരുപാടുള്ളവർ വളർന്നു കേൾക്കാൻ വരുമെന്ന് പ്രതീക്ഷയില്ല. അതുകൊണ്ട് ഞാൻ നാല് പ്രായക്കാരൊന്ന് കൈവെക്കാൻ പറയും. വേറെ വിഷമമൊന്നും തോന്നരുത്. അങ്ങനെയെങ്കിൽ സാറെ ഞങ്ങൾ പൊക്കൂലാന്ന് ഇപ്പോഴേ പറയണം. കാരണം ഒരാൾക്ക് ഏറ്റവും വിഷമമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അയാളുടെ പ്രായം ചോദിക്കലാണ്. അതുകൊണ്ടല്ല 70 വയസ്സായ ആളുകളും 18 വയസ്സുകാരനെ പോലെയാണ് പള്ളിയിലൊക്കെ വരുന്നത്. എന്താ കാര്യം? മൂന്ന് സ്റ്റെപ്പായിട്ട് ആ തലമുടി ഇരിക്കുന്നത്. മുകളിൽ കറുപ്പ്, തൊട്ടുതാഴെ ഒരു ചെറിയ ചെമ്പിപ്പ്, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു വെളുപ്പ്. കാരണം എന്താ, ഈ ഡൈ അടിച്ചു കഴിഞ്ഞാലേ പിറ്റെന്ന് അല്പം കൂടെ മുടി അങ്ങോട്ട് വളരും. വളരുമ്പോ അടിയിൽ എന്ത് ചെയ്യും? വെളുക്കും. സ്വർഗത്തിന്റെ പരിമളം പോലും അടിക്കൂല സഹോദരൻ. ഇത് ആരെ കാണിക്കാനാ? കെട്ടിയോ കറിയാം എത്ര വയസ്സായെന്ന്, ബന്ധുക്കൾക്കറിയാം, നാട്ടുകാർക്കറിയാം, അയൽക്കാർക്കറിയാം. അതുകൊണ്ട് സഹോദരിമാരോട് ഞാൻ പറയാ, നിങ്ങളുടെ ഭർത്താവിന് സ്വർഗത്തിന്റെ പരിമളം അടിക്കൂലെന്നാ പറഞ്ഞത്. ഇത് തേക്കുന്നവൻ, ഇത് തേക്കുന്നവൻ രണ്ട് ദോഷമാണ്. ഒന്ന്, അത് തേച്ച് പിടിപ്പിച്ച് കറുപ്പിച്ച കറുത്ത വെളുത്ത മുടിയെ കറുപ്പിക്കുന്നവന് അവന് സ്വർഗത്തിന്റെ പരിമളം അടിക്കൂല. എന്താ കാര്യം? സ്വർഗത്തിന്റെ പരിമളം എന്ന് പറഞ്ഞാൽ 500 വർഷത്തെ വഴിദൂരം. ഇന്നിപ്പോ 2018 ജനുവരി 1 രാത്രി 10:45 ഇവിടെ നിന്ന് ഒരാൾ ഇറങ്ങി 500 വർഷം നടന്നാൽ എവിടെ എത്തിച്ചേരുമോ? അത്രയും ദൂരത്താണ് സ്വർഗം ഉള്ളതെങ്കിൽ ഈ പീഠത്തിന്റെ ഭാഗത്തൂലം എത്തിച്ചേരൂല. അത്രയും ദൂരം മണം അടിക്കുമല്ലോ സ്വർഗത്തിന്റേത്. അപ്പൊ എത്ര ദൂരത്തായിരിക്കും? ആര്? നിങ്ങളുടെ ഭർത്താക്കന്മാരിൽ മുടി കറുപ്പിക്കുന്നവരുണ്ടെങ്കിൽ. അതുകൊണ്ട് ചെന്ന ആദ്യം ചെയ്യേണ്ടത് ചോറ് കോരി കൊടുക്കലല്ല, അത് മുഴുവനും പറക്ക ക്ലോസറ്റ് കൊണ്ടുവന്ന് അങ്ങോട്ട് ഞെക്കി കളയുക. പെണ്ണുങ്ങളും തുടങ്ങിയിട്ടുണ്ട് തയ്ക്കാൻ, പെണ്ണുങ്ങളും തുടങ്ങിയിട്ടുണ്ട്, ഭർത്താക്കന്മാർ ചെയ്തോളി. അതാണ് കുടുംബജീവിതത്തിന്റെ ഏറ്റവും നല്ല ഊഷ്മളത എന്ന് പറയുന്നത്. ഞാൻ പറയട്ടെ, രണ്ടാമത്തെ പ്രശ്നമാണ് ആ തടിയെങ്ങാനും നമ്മൾ തേക്കുന്നതിന്റെ ഏതെങ്കിലും ഒരു ആ തടിയെങ്ങാനും മുടിയിലിരുന്ന് കഴിഞ്ഞാ ഒളു ശരിയല്ല, കുളി ശരിയല്ല, ഭാര്യ പരസ്പര ബന്ധം നടത്തിയിട്ട് അത് തേച്ചുകൊണ്ട് കുളിച്ചുകൊണ്ട് പള്ളിയിൽ വരുന്ന ചെറുപ്പക്കാരാ, നീ അള്ളാന്റെ മുമ്പിലെ സമാധാനം പറയണം. എന്തുകൊണ്ടെന്നറിയോ? പള്ളിയിൽ വന്നതിന് നിനക്കുള്ള ശിക്ഷയാണ് തരുന്നത്. ഖുർആനെടുത്തതിന് ശിക്ഷയാണ്, നമസ്കരിച്ചതിന് ശിക്ഷയാണ്. എന്തുകൊണ്ടെന്നറിയോ സഹോദരാ? നിന്റെ മുടിയിൽ എങ്ങാനമാ കറുപ്പിന്റെ അടയാളം ഇരുന്ന ആ മുടിയിൽ വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തുവാണ്. അങ്ങനെ നിന്റെ കുളി ശരിയായില്ല, നീ ചെയ്യുന്നത് മുഴുവനും പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ടാണെങ്കിൽ എന്റെ പൊന്നുപൊങ്ങളെ, നിങ്ങൾ അല്ലാഹു തരുന്നത് മാരകമായ ശിക്ഷയാ. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ ചോദിക്കുകയാ, ഈ സരസിൽ ഞാൻ ചോദിക്കുകയാ, എന്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് ചോദിക്കുകയാ, നാലു പ്രായക്കാരോട് എനിക്ക് നാലുപദേശമാണ് ഇന്നത്തെ ദിവസത്തിന്റെ ഈ സമാപന സമയത്ത് തരാനുള്ളത്. ആ നാലുപദേശങ്ങൾ ഞാൻ പറയുമ്പോൾ നാല് പേരോട് ഞാൻ ചോദിക്കും, നിങ്ങൾ കൈവെക്കണേ സഹോദരങ്ങളെ. റസൂലുള്ള പറയുകയാണ്, ഇന്നലില്ലാഹി മുനാദിയൈ യുനാദി കുല്ലയോ, ഓരോ ദിവസവും ഒരു മലക്ക് വന്ന് വിളിച്ചു പറയുമെന്നാണ്. 2018 ജനുവരി 1 ഒന്നാം തീയതിയും വിളിച്ചു പറഞ്ഞു. 2017 ഡിസംബർ 31 വിളിച്ചു പറഞ്ഞു. നാളെ 2018 ജനുവരി 2 മലക്ക് വിളിച്ചു പറയൂ. എന്താ വിളിച്ചു പറയുന്നതെന്നറിയോ? എന്റെ ശബ്ദം വിഷമിക്കുന്ന ആണുങ്ങളെ, പെണ്ണുങ്ങളെ, എന്താ വിളിച്ചു പറയുന്നത്? ആദ്യമായിട്ട് ഈ ഭൂമി ലോകത്തുള്ള മലക്ക് വിളിച്ചു പറയുന്ന പ്രായക്കാരൻ ആരെന്നറിയോ? അമ്പത് വയസ്സുകാരാ 50 വർഷം ജീവിച്ചിരുന്നവരെ, 50 വയസ്സുകാരാ മലക്ക് വിളിച്ചു പറയുകയാ, എന്റെ ശബ്ദം ശ്രവിക്കാൻ വേണ്ടി പായിപ്പുല്ലു മഹല്ലപ്പിന്റെ ഈ അനുഗ്രഹീതമായ മതവിജ്ഞാന വേദിയിൽ എന്റെ കരിവാര കുണ്ടിലെയും പരിസര പ്രദേശത്തെയും എന്റെ സഹോദരങ്ങൾ ഒരുമിച്ചു കൂടുമ്പോ ഞാൻ പറയുകയാ,
ഈ സരസിൽ ഇരിക്കുന്ന 50 വയസ്സുകാര് മലക്ക് പറയുകയാണ്, നിങ്ങൾ കൃഷി ഇറക്കണേ. എന്ത് കൃഷിയാണ്? മൺവട്ടിയെടുത്ത്, മൺകോരിയെടുത്ത്, അരിവാളെടുത്ത്, പാടത്ത് പണിക്ക് പോകലല്ല സഹോദരങ്ങളെ. ഏത് കൃഷിയെ പറ്റിയാണ് അല്ല പറയുന്നത്? ഏത് കൃഷിയെ പറ്റിയാണ് പടച്ചവനെ മലക്കിന്റെ നാവിലൂടെ വിളിച്ചു പറയുന്നത്? അത് കേൾക്കാൻ നമുക്ക് കാതുകളില്ല, അത് കാണാൻ നമുക്ക് കണ്ണുകളില്ല. 50 വയസ്സുകാരാ അല്ലാഹുവിന്റെ മലക്ക് വിളിച്ചു പറയുന്നത് ഏത് കൃഷിയെ പറ്റിയും അറിയോ? കൊയ്ത്തിന്റെ സമയമെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് കൃഷി ഇറക്കണേ. എന്റെ ശബ്ദം ശവിക്കുന്നവരെ, 50 വയസ്സുകാരുണ്ടല്ലോ ഈ സരസിരിക്കും. 50 വയസ്സുകാരോട് ഞാൻ പറയുകയാ, 60 വയസ്സുകാരനോട് പറയാന് വേറെ ഒന്നാണ് ഞാൻ പറയാ. 50 വയസ്സിന്റെ താഴോട്ടുള്ളവർ ചിന്തിക്കും, ഞങ്ങൾക്ക് കേൾക്കണ്ടല്ലോ. കേൾക്കണം ചെറുപ്പക്കാരാ, കേൾക്കണം സഹോദരാ, കേൾക്കണം പെങ്ങള്. നിങ്ങളും 50-ന്റെ നിറവിലെത്തുമ്പോ, നിങ്ങളോടും ഭൂമി വിളിച്ചു പറയുന്ന വാക്കാണ്, നിങ്ങൾ കൃഷി ചെയ്യണേ. കൊയ്ത്തിന്റെ സമയമെടുത്തിരിക്കുകയാ. അല്ലാഹു ചിന്തിക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. 50 വയസ്സുകാരെന്ന് കൈപൊക്കിക്കേ, പൊക്കിക്കോളി. ഞാൻ പൊക്കിയാണ്, എനിക്ക് 50 ആകാത്തോണ്ട് വേണം. 50 വയസ്സുകാർ പൊക്ക്. പെണ്ണുങ്ങളെ നിലക്ക് നിർത്താൻ പറ്റിയ രണ്ട് വഴികളാണ്. കുടുംബത്തിലെ പ്രശ്നമാണെങ്കിലേ, കുടുംബത്തിൽ ഇതാരും പറയില്ല. അതാണ് പ്രായം പറയില്ല. സ്ത്രീകളുടെ സ്വഭാവമാണ്, എന്തറിയോ? അവര് വലിയ പ്രശ്നമാണെങ്കിൽ രണ്ട് കാര്യം, കുടുംബത്തിലെ പ്രശ്നം മാറ്റാൻ രണ്ട് കാര്യം മതി. എന്താണ് ഉസ്താദിന്? പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. അള്ളാഹു മൂന്നാമതൊരു കുഞ്ഞിനെ കൊടുത്തിരിക്കുക, ഇന്ന് ഇരട്ട മധുരോ അല്ലേ. രണ്ട് ആൺകുട്ടിയുണ്ട്, ഒരു പെണ്ണിന് വേണ്ടി ദുആരന്നു. അൽഹംദുലില്ലാ, ഒരു പെൺകുട്ടിയെ തന്നെ അള്ളാഹു കൊടുത്തു. മൂന്നാമതും വാപ്പായിരിക്കും. ഒരു കുട്ടിനോട് ചോദിച്ചു, വാപ്പാണോ പ്രായം കൂടുതൽ മോനാണോ? ആർക്കാ പ്രായം കൂടുതൽ? മോനോട് ചോദിച്ചു, മോനേടെ നിനക്കാണോ എനിക്കാണോ? വാപ്പക്കാണോ മോനാണോ പ്രായം കൂടുതൽ? നിങ്ങൾക്ക് അതില് സംശയം? എന്തൊരു നാടാണ്! വാപ്പാക്കാണ മോനാണോ പ്രായം കൂടുതൽ? വാപ്പ പറഞ്ഞാ എനിക്ക്. മോൻ പറഞ്ഞു, അല്ല ഞാൻ ഉണ്ടായപ്പോൾ നിങ്ങൾ വാപ്പായത്, അപ്പൊ ഞാനും നിങ്ങൾ ഒരു പ്രായക്കാരനാണ്. ഞാൻ ഉണ്ടായപ്പോൾ നിങ്ങൾ വാപ്പായുള്ളൂ, അപ്പൊ നിങ്ങളും ഞാനും ഒരേ പ്രായക്കാരനാണ്. ഏതായിരുന്നാലും എന്റെ സഹോദരങ്ങളെ, കുടുംബത്തിലെ പ്രശ്നമുണ്ട് പല സ്ഥലങ്ങളിലും. ആ കുടുംബ പ്രശ്നം തീർക്കാൻ ഭർത്താക്കന്മാർക്ക് രണ്ടും മരുന്ന് ഞാൻ പറഞ്ഞു തരാം. പെണ്ണുങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിലും അവർക്ക് ഇതൊരു ഇഷ്ടമാണ്. ഒന്ന്, വലിയ പ്രശ്നം ഉണ്ടെങ്കിൽ പറയണം, ഉണ്ടാക്കി തരുന്ന ഭക്ഷണം ഉണ്ടല്ലോ, ആ ഭക്ഷണത്തെ പറ്റിയിട്ട് പറയണം. വല്ലാത്തൊരു ടേസ്റ്റ് തന്നെയാണ് എന്റെ ഭക്ഷണം. വായിൽ വെക്കാൻ കൊള്ളൂലായിരിക്കും എങ്കിലും പറയണം, നീ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം എത്ര മധുരമുള്ള ഭക്ഷണമാണ്, എത്ര തിന്നാലും മതി വരില്ല. ഇത് പറഞ്ഞാൽ ഒരു 3 ദിവസത്തേക്ക് പ്രശ്നം. 3 ദിവസത്തേക്ക് പിന്നെ വിഷയം ഉണ്ടാവില്ല. പിന്നെ എത്ര ദിവസമുണ്ട്? 4 ദിവസം. അത് ഈ 3 ദിവസം കഴിയുമ്പോൾ പറയണം, എടി എന്നെ കണ്ടാൽ ഇപ്പോഴും ഒന്നാണ് ഒരു 18 വയസ്സ്. പ്രായം ഒരുപാട് ചെന്ന് പല്ലൊക്കെ കൊഴിഞ്ഞതായിരിക്കും എങ്കിലും പറയണം, നീ വാ തുറക്കാതിരുന്നാൽ, കാരണം പല്ല് കാണുന്നപ്പോഴാണല്ലോ. ഇപ്പോഴും നിന്നെ പറ്റി ഒരു 23 വയസ്സ് കൂടി പോയ 24 വയസ്സ്, അതിനപ്പുറം പറയില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള 4 ദിവസവും വീട്ടിൽ നിൽക്കാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് പ്രായം പറയാൻ മടി വേണ്ട. നമുക്ക് നമ്മുടെ പ്രായം അറിയാമല്ലോ. എന്തിനാണ് പ്രായത്തിന്റെ നമുക്ക് അതിന് മടി? എന്താണ് പ്രായം പറയാൻ? എനിക്ക് 33 വയസ്സായി. എന്നോട് പലരും ചോദിക്കും, ഉസ്താദേ ഒരു 45 വയസ്സ് വരുമല്ലേ? അതെ, 45 വയസ്സുണ്ട്. കാരണം നമ്മളെ ബഹുമാനിക്കാണല്ലോ ചോദിക്കുന്നത്. ചിലർ പറയും ഒരു 10, 25, 28, 30 വയസ്സ് വരുമല്ലേ? അവർക്ക് സ്നേഹം കാണിക്കാൻ വേണ്ടിട്ട്. നമുക്കെന്താ പ്രായം? ഒരു വിഷമോ നമുക്ക് വേണ്ട. 50 വയസ്സുകാര് കൈപൊക്കി. ഞാൻ പറയട്ടെ, എന്റെ 50 വയസ്സുകാരോട് ഇന്നും ഭൂമിയിലെ ഒരു മലക്ക് വിളിച്ചു പറഞ്ഞത്, നിങ്ങൾ കൃഷി ഇറക്കണം, പാടപ്പിറങ്ങണം, പണിയെടുക്കണം എന്നാണ്. അത് ഏത് പാടമാണ്, ഏത് പണിയാണ്, ഏത് കൃഷിയാണ്, ഏത് മൺവട്ടിയും മൺകോരിയുമാണെന്ന് അറിയോ? അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ സൂറത്ത് ശൂറ ഒന്ന് പരിശോധിച്ചു നോക്കാം. കൃഷിയെ പറ്റി അള്ളാഹു പറഞ്ഞു, ഏത് കൃഷിയാണ് നിങ്ങൾ ചെയ്യേണ്ടത്? ഇനിയും 50 വയസ്സെത്തിയിട്ടുള്ള സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ രാത്രി മുതൽ നിങ്ങൾ കൃഷി ഇറക്കണം. ആ കൃഷി ഏതാണ് സഹോദരങ്ങളെ? അല്ലാഹു തന്നെ പറഞ്ഞു. അല്ലാഹു പറയുകയാണ്, മൻ കാന യുരീദു ഹർസല് ആഖിറ നസിദ് ലഹു ഫീ ഹർസിഹി വമൻ കാന യുരീദു ഹർസ ദുനിയ നുതിഹി മിൻഹാ വമാ ലഹു ഫിൽ ആഖിറത്തി മിൻ നസീ.
ചെയ്യും. അല്ലാഹു പറയുന്ന കൃഷിയേരം അറിയോ, അവന്റെ മലക്കിന്റെ നാവിലൂടെ പറഞ്ഞ കൃഷിയേരം അറിയോ. സഹോദരങ്ങളെ, അല്ല പറയുകയാണ് ആരെങ്കിലും ആഖിറത്തിന് വേണ്ടിയാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ അവന്റെ കൃഷിയിൽ ഞാൻ വർദ്ധനവ് കൊടുക്കുന്നതാ. നേരെ മറിച്ച് ദുനിയാവിന്റെ കൃഷിയാണ് ചെയ്യുന്നതെങ്കിൽ അല്ല തരില്ലെന്ന് പറഞ്ഞില്ല കൂട്ടരെ, അല്ല പറഞ്ഞു തന്നേക്കാ. പക്ഷേ വമാലഹോ ഫിൽ ആഖിറത്തി മിൻ നസീബ്, നിങ്ങൾക്ക് നാളെ പരലോകത്ത് ഒരു പ്രതിഫലവുമില്ല. മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറഞ്ഞു തരാ. ഇന്ന് വയലുണ്ടെന്നറിഞ്ഞപ്പോ, ഇന്ന് വയലുണ്ടെന്നറിഞ്ഞപ്പോ ഈ മരപ്രസംഗത്തിന് വേണ്ടി വന്ന പ്രിയപ്പെട്ട സഹോദരങ്ങള്, നിങ്ങളുടെ കൃഷി നിങ്ങൾ പരലോകത്തേക്ക് വേണ്ടി ആക്കണമെന്ന് പറഞ്ഞാൽ, ദുനിയാവിന് വേണ്ടി ആക്കിയാൽ നിങ്ങൾക്ക് ദുനിയാവ് മാത്രമേ കിട്ടൂ എന്ന് പറഞ്ഞതിന്റെ ആശയം ഞാൻ പറഞ്ഞു തരാ. ഇന്ന് വയലുണ്ടെന്നറിഞ്ഞപ്പോ ഈ വയലേക്കാൻ വേണ്ടി വന്നിരിക്കുന്ന സഹോദരങ്ങള് ഒരാള് ചിന്തിക്കുകയാണ്, ഞാൻ ഒന്നുമല്ലെങ്കിലും ഇൽമിന്റെ തീരമല്ലേ, റസൂലുള്ള സ്വർഗത്തിന്റെ പൂന്തോപ്പ് എന്ന് പറഞ്ഞ വേദിയല്ലേ, അല്ലാന്റെ മാലാകമാര് നാല് ഭാഗത്ത് വിന്യസിക്കപ്പെടുന്ന ഭൂമിയല്ലേ. ഇന്നത്തെ ഇന്നലത്തെ ഇശാഖ് മുമ്പ് ഈ മണ്ണിനെന്ത് പ്രത്യേകതയാറുള്ളത് ഒന്നുമില്ല. ഈ മണ്ണ് ഹറമല്ല, ഈ മണ്ണ് പവിത്രമല്ല, ഈ മണ്ണിന് യാതൊരു മഹത്വവുമില്ല. ഈ മണ്ണിലൂടെയാണ് നായമൂത്രമൊഴിക്കുന്നത്, ഈ മണ്ണിലൂടെയാണ് സഹോദരങ്ങളെ നാൽക്കാലികൾ മേഞ്ഞു നടക്കുന്നത്. ഈ മണ്ണിനൊരു പ്രത്യേകതയുമില്ല. പക്ഷേ ഈ സമയത്ത് നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോ, ഇന്നലെ രാത്രി നിങ്ങൾ ഒരുമിച്ച് കൂടിയപ്പോ, നാളെ മജ്ലിസുൻ നൂറിൽ ഒരുമിച്ച് കൂടുമ്പോ, സഹോദരങ്ങളെ ഈ മണ്ണ് പവിത്രമാണ്, ഈ മണ്ണ് പവിത്രമാണ്, ഈ മണ്ണിൽ നിങ്ങൾ മരിച്ചു വീണാ നിങ്ങൾക്ക് സ്വർഗമുറപ്പാ. ഈ മണ്ണിന്റെ നാല് ഭാഗങ്ങളിലും മാലാകമാര് സംരക്ഷണ വിട്ടി കെട്ടിയിരിക്കുകയാ. ഇവിടെ റഹ്മത്തിന്റെ മാലാകമാര് മണ്ണിൽ നിന്ന് മണ്ണിലേക്ക് അനുസ്യൂത പ്രവാഹമുണ്ട്. ഈ മണ്ണിന് ഇന്ന് മഹത്വമുള്ള മണ്ണാ. എന്തുകൊണ്ടെന്നറിയോ, ഈ മണ്ണിൽ അല്ലാഹുവിന്റെ വിശുദ്ധമായ ദീനിന്റെ ചർച്ച നടക്കുന്ന മണ്ണാണ്. അതുകൊണ്ട് ഈ നാട്ടിലെ ഒരു പിതാവ് ചിന്തിക്കുന്നു, ഒരു സഹോദരൻ ചിന്തിക്കുന്നു, അല്ലാഹുവിന്റെ ദീനിന്റെ മജ്ലിസ് അല്ലാഹുവിന്റെ സ്വർഗത്തിന്റെ തോട്ടമല്ലേ, അതുകൊണ്ട് ഒന്നുമല്ലെങ്കിൽ പോയിരുന്നു ഉറങ്ങിയാൽ സ്വർഗത്തിന്റെ തോട്ടത്തിരുന്ന് ഉറങ്ങിക്കൂടെ. ഇന്ന് ചിന്തിച്ചു കൊണ്ട് വന്ന എന്റെ ഉപ്പമാരെ, എന്റെ പെണ്ണന്മാരെ, എന്റെ സഹോദരങ്ങളെ, നിങ്ങൾക്ക് ആഖിറമാണ് ലക്ഷ്യം എന്നുള്ളത് കൊണ്ട് അല്ലാഹു നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുമ്പോ ഇതിനേക്കാൾ ഇരട്ടിയായി അല്ലാഹു ഖൈറിന്റെ വാതിലുകൾ തുറന്നു തരുന്നതാ. ഇനി നേരെ മറിച്ച് ഈ ഇരുട്ടം കൊണ്ട് ചിലരുദ്ദേശിക്കുന്ന ദുനിയാവാണ്, അവിടെ ചെന്നിരിക്കാം ആളുടെ പ്രസംഗം എന്തെന്ന് നോക്കാം. പ്രസംഗത്തിലൂടെ പറയുന്ന പാളിച്ചകൾ നാളെ ഫേസ്ബുക്കിലൂടെ ഇടാ, അതല്ലെങ്കിൽ ഇയാൾ ഏറെ സംഘടനക്കാരനാണെന്ന് നോക്കാം, അതല്ലെങ്കിൽ എങ്ങനെയാണ് പ്രസംഗമെന്ന് വീക്ഷിക്കാം. അങ്ങനെ ദുനിയാവിന്റെ ചിന്തയോടെ കടന്നു വന്നാൽ സഹോദരങ്ങളെ, അല്ല തരില്ലെന്ന് പറഞ്ഞില്ല, നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് കിട്ടും, എന്റെ പ്രസംഗത്തിലൂടെ നിങ്ങൾക്ക് എന്താ പറയുന്നതെന്ന് കിട്ടും. പക്ഷേ സഹോദരങ്ങളെ, വമാലഹു ഫിൽ ആഖിറത്തി മിൻ നസീബ്, പരലോകത്ത് ചെല്ലുമ്പോ ഈ രാത്രി മഞ്ഞുകൊണ്ട്, ഡിസംബർ മാസത്തിന്റെ ജനുവരി മാസത്തിന്റെ പ്രാരംഭത്തിന്റെ മഞ്ഞുകൊണ്ട് പനി പിടിച്ചാ നിങ്ങൾക്കൊരു ഗുണമില്ല, നിങ്ങൾക്കൊരു ഗുണമില്ല. നാളെ പരലോകത്ത് നിങ്ങൾ വട്ടപൂജ്യമാണ് ഈ സരസിൽ നിന്നത് കൊണ്ടൊരു നേട്ടവുമില്ല. എന്റെ സംഘാടകരെ, നിങ്ങൾ ഈ വാള് വെച്ചത് കൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വജുഹാണ് കാംക്ഷിക്കുന്നതെങ്കിൽ പടച്ചവൻ ഈ നാട്ടിൽ അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ, ഇവിടുത്തെ ആളുകൾക്ക് വിജ്ഞാനം കിട്ടട്ടെ എന്ന നീയത്തോടു കൂടിയാണോ നിങ്ങൾ കച്ചവടത്തിൽ മികച്ചവരാ, നിങ്ങൾക്ക് പരലോകത്ത് പ്രതിഫലമുണ്ട്. അതല്ലാതെ ഇവിടെ കുറച്ച് കാശ് പിരിയണം, ഇവിടെ എന്തെങ്കിലും ഒക്കെ കാര്യങ്ങൾ നേടണമെന്ന ദുനിയാവിന്റെ ചിന്തയാണോ? അല്ല പറയുന്നത് നിങ്ങൾക്ക് തരും കുറെ പൈസ പിരിയും, പക്ഷേ നാളെ അല്ലാതെടുത്തൊരു പ്രതിഫലവുമില്ല. ഇനി എന്റെ കാര്യമെടുക്ക്, അനുവാചകരായി സംഘാടകരായി ഇനി പറയുന്ന എന്റെ കാര്യമെടുക്ക്, ഞാൻ ധീരമായി പ്രസംഗിക്കുമ്പോ നാളെ എനിക്കൊരു സമൂഹം ഇവിടെ എന്നെ അംഗീകരിക്കുന്നവർ വരട്ടെ, ഞാൻ ഇവിടെ വയള് പറയാമെന്നാൽ ഓടിയെത്തുന്നൊരു സമൂഹം വരട്ടെ, നല്ല പ്രസംഗമായിരുന്നു, നല്ല പ്രസംഗമായിരുന്നു എന്ന അഭിപ്രായം പറയട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വായ തുറന്ന് തൊള്ള പറന്ന് വിളിച്ചു കൂവിയാൽ, സഹോദരങ്ങളെ, ദുനിയാവിന് വേണ്ടിയാണ് എന്റെ ഈ
ഈ കൃഷിയുള്ളത്. നിങ്ങൾ പറയുമായിരിക്കും നല്ല പ്രസംഗമായിരുന്നു, ചെകിടുകൂടത്തെ കേൾക്കാൻ പോലും പറ്റിയില്ല, എന്തൊരു ശബ്ദമാണ്. ആ ശബ്ദത്തിന്റെ മുമ്പിൽ നിന്ന് ഇറങ്ങി റോഡിൽ പോകേണ്ടി വന്നു എന്ന് നിങ്ങൾ പറയും. പക്ഷേ നിങ്ങൾക്ക് അത് മാത്രമേ കിട്ടൂ, എനിക്ക് അത് മാത്രമേ കിട്ടൂ. പക്ഷേ ഇത് പറയുന്നത് കൊണ്ട് പടച്ചവനെ, നാളെ പ്രതിഫലം എനിക്ക് സ്വർഗത്തിൽ തരണമെന്ന് ഞാൻ ചിന്തിച്ച എന്റെ ഈ ശരീരം മുഴുവനും എന്റെ ശരീരത്തിന്റെ എല്ലാ ഞരമ്പുകളും വലിയുന്ന രീതിയിൽ ഞാൻ ഉറക്കെ വിളിച്ചു പറയുന്ന എന്റെ പടച്ചോന്റെ ഖുർആനാ, എന്റെ ഹബീബിന്റെ സുന്നത്തായ ഹദീസുകളാ. അതുകൊണ്ട് എനിക്ക് പരലോകത്ത് പ്രതിഫലം തരണമെന്ന് ചിന്തിച്ച നിങ്ങൾ എത്ര തന്നാലാ എനിക്ക് തികയുക, നിങ്ങൾ എന്ത് വാരി തന്നാലാ എനിക്ക് തികയുക. സഹോദരങ്ങളെ, എനിക്ക് തരാൻ എന്റെ പടച്ചവനുണ്ട്. ആ പടച്ചവന്റെ വജിഹാണ് ഞാൻ കാംക്ഷിക്കുന്നതെങ്കിൽ എന്റെ ഈ കച്ചവടം, എന്റെ ഈ കൃഷി പരലോകത്തിന്റെ കൃഷിയാ. അതല്ലെങ്കിൽ ആളുകൾ നല്ലത് പറയുമെന്നതിനപ്പുറം എനിക്ക് ദുനിയാവിൽ കിട്ടും. പക്ഷേ വമാലഹു ഫില്ലാഖിറത്തി മിൻ നസീബ്, അല്ലാഹുവിന്റെ പരലോകത്തിൽ എനിക്ക് ഒന്നുമില്ല. നിങ്ങൾ എന്തെന്നാലും പ്രസവിക്കുന്നതിനേക്കാളും പാടാ പ്രസവിക്കുന്നത്. 98% സ്ത്രീകളും പ്രസവിക്കും, 50% പുരുഷന്മാരെ പ്രസംഗിക്കൂ. ഉസ്താദിന്റെ ശബ്ദം കേട്ട് അല്ലാഹു മനോഹരമായി അല്ലാഹു അനുഗ്രഹിച്ച ശബ്ദമാണ്. പക്ഷെ വളർന്നു പോയതായിട്ട് ഞാൻ എവിടെ നോട്ടീസ് കണ്ടില്ല. നല്ല ഇൽമുണ്ട്, ഫൈസാബാദിൽ നിന്ന് പട്ടിക്കാട് ജാമിയ നൂരിയിൽ നിന്ന് ഇറങ്ങിയ ഒരു മോശക്കാരാണോ? അൽഹംദുലില്ലാ, അല്ലാഹു അനുഗ്രഹിച്ച ഇൽമുണ്ട്, അല്ലാഹു അനുഗ്രഹിച്ച ശബ്ദമുണ്ട് സഹോദരങ്ങളെ. പക്ഷെ വളർന്നു എവിടെയും പോയതായിട്ട് നോട്ടീസിൽ ഞാൻ പേര് കണ്ടില്ല. എന്തുകൊണ്ടാ? പ്രസംഗിക്കാൻ അറിയാത്തത് കൊണ്ടാ? എന്നെക്കാരും നന്നായി പ്രസംഗിക്കും, പക്ഷേ അദ്ദേഹം പോവില്ല. കാരണം പ്രസംഗം അങ്ങോട്ട് തുടങ്ങിയ തള്ള വിരൽ മുതൽ ഒരു പെരുപ്പ് ഒരു വേദനയും തുടങ്ങും അല്ലേ. എന്റെ സഹോദരങ്ങളെ, ഇങ്ങനെ വിളിച്ചു പോകുമ്പോ നിങ്ങൾ എന്ത് എന്നാലും എനിക്ക് തികയൂല. പക്ഷേ എനിക്ക് എന്റെ റബ്ബ് അൽഹംദുലില്ല, എന്റെ ദീനാണല്ലോ പാതിരാത്രി വിളിച്ചു പോകുന്നതെന്ന് പടച്ചോറന്ന് ചിന്തിച്ചാൽ മതി, രക്ഷപ്പെട്ടു. അതുകൊണ്ട് എന്റെ ചിന്ത എന്താകണം? ആളുകൾ ഇരിക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ എല്ലാവരും പോയി അഞ്ചു പേരുള്ള അള്ളാഹു സത്യം ഇതേ ശബ്ദത്തിൽ ഇതേ ശൈലിയിൽ ഇതേ രീതിയിൽ ഞാൻ പ്രസംഗിക്കും. എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഇനിയിപ്പൊ 50,000 പേര് വന്നു, ഞാൻ എന്താ ചെയ്യാ? ഞാൻ കുതിച്ചാടുമൊന്നുമില്ലല്ലോ ഇവിടെ, ഞാൻ ഇവിടെ കുതിച്ചാടുമൊന്നുമില്ല. ഞാൻ ഇതേപോലെ തന്നെ പ്രസംഗിക്കും. ചിലപ്പോ അത്രയും ആള് കൂടുമ്പോ ചിലപ്പോ പ്രസംഗം ഒന്ന് കുറയ്ക്കുകയല്ലാതെ പറ്റൂല. കാരണം എന്താണ്? ആള് കൂടുന്നതനുസരിച്ച് ഈ മൈക്ക് അറേഞ്ച്മെന്റുകൾ കൂട്ടും. അങ്ങനെ കൂട്ടുമ്പോ അവർക്ക് തുറന്നു വെക്കാൻ പേടി ഉണ്ടാവും അല്ലേ. ഇപ്പൊ അൽഹംദുലില്ലാ ഞാന് നല്ല മനോഹരമായി വെച്ച് തന്നിട്ടുണ്ട്. മുമ്പ് നമ്മളിവിടെ വെച്ചോ? നല്ല മനോഹരമായി നല്ല സെറ്റിംഗ്സ് ആണ്. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സാധാരണ ഞാൻ മൈക്ക് നോക്കിയിട്ട് വിളിക്കും, ഒന്ന് ശരിയാക്കാൻ പറ, ഇത് ഇങ്ങോട്ട് തന്നെ വന്ന് പറഞ്ഞു സാറേ എന്താ വേണ്ടെന്ന് പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞു നീ വെച്ചാൽ മതി. അൽഹംദുലില്ലാ റാഹത്താണ്, പറഞ്ഞതുപോലെ വെച്ചു. ചില സ്ഥലത്ത് ഒരു സ്ഥലത്ത് എന്നപ്പോ അങ്ങനെ നല്ല ജനക്കൂട്ടമാണ്, 10,000-7,000 ആളുകളുണ്ട് ആണുങ്ങളും പെണ്ണുങ്ങളുമായി. ഈ മൈക്ക് കാണാൻ ഇവിടെ ഇരിക്കുന്നത് നീ കാണാൻ പറ്റില്ല, ഞാൻ 4 ഭാഗത്ത് നോക്കിയിട്ട് കാണാനില്ല, നോക്കുമ്പോൾ അവരുടെ ഇടയിൽ ഇരിക്കുക. അപ്പൊ എത്ര ചെയ്തിട്ട് ശരിയാവുന്നില്ല. എനിക്ക് നമുക്കിപ്പോ തങ്ങൾ പറഞ്ഞ എന്താണ്, തങ്ങൾക്ക് എത്ര മണിക്കൂർ വേണം അങ്ങനെ പറയാൻ പറ്റും? ഞാൻ അങ്ങനെ പറഞ്ഞ പടച്ചോൻ സത്യം, ഈ സംഘാടകരല്ലാതെ ഈ അഞ്ചു പേരല്ലാതെ വേറെ ഒരാൾ ഇവിടെ ഉണ്ടാവില്ല. ഞാൻ പതുക്കെ പറയാം, നിങ്ങളൊക്കെ അനുസരിക്കണം, നിങ്ങളൊക്കെ ദീനിനു വേണ്ടി പ്രവർത്തിക്കണം, ആരും കണ്ടുപിടിക്കരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇരിക്കുവോ? നിങ്ങളെഴുന്നേറ്റ് ആസ്വാദനമാണ് എല്ലാവർക്കും, ചുണ്ടുകളിൽ നിന്ന് കാതുകളിലേക്കുള്ള ആസ്വാദനമായി മാറി വഴല്, അത് പാടില്ല. വാള് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക്, അത് തങ്ങൾ പറഞ്ഞു. അതുകൊണ്ടാണല്ലോ മുഹീദി ശേഖ് പ്രസംഗിക്കാൻ വേണ്ടി വരാൻ അല്പം വൈകി, വിളിച്ചു പറഞ്ഞു ഒന്ന് ആരെങ്കിലും ഒന്ന് പ്രസംഗിപ്പിക്കാൻ പറഞ്ഞു. കഥ കേട്ടിട്ടില്ലേ, മിനിങ്ങാന്ന് വെള്ളിയാഴ്ച ഞാൻ ജീല, അന്നാണ് ഞാൻ അത്തിപ്പറ്റ ഉസ്താദിനെ പറ്റി പറഞ്ഞ ആ ക്ലിപ്പ് പല ഭാഗങ്ങളിലും എത്തപ്പെട്ടു. അത് ഉള്ളത് പറഞ്ഞതാ ഞാൻ, അല്ലാതെ വാള് കിട്ടാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല, ആരെ സുഖിപ്പിക്കാൻ പറഞ്ഞൊന്നുമല്ല. പടച്ചോറാണ് ആരെയും സുഖിപ്പിക്കുകയാണെങ്കിൽ എനിക്ക് ഒരു ലക്ഷ്യവും അങ്ങനെ ലക്ഷ്യമില്ല. ഞാൻ പറഞ്ഞത് സഹോദരങ്ങളെ, മുഹീദ്ദീൻ ശേഖ് റളിയല്ലാഹുവിനെ പ്രസംഗിക്കാൻ വരാൻ ഒന്ന് വൈകി, എന്തോ ഒരു അസ്വസ്ഥത. ഒരാളോട് പറഞ്ഞു ആരെങ്കിലും ഒന്ന് പ്രസംഗിപ്പിക്കാൻ പറഞ്ഞു, തങ്ങൾ തന്നെ ഒരു ശിഷ്യൻ കയറി പ്രസംഗിക്കുകയാണ്. എന്തൊരു പ്രസംഗം, എന്തൊരു പ്രൗഢി, എന്തൊരു പ്രാഗൽഭ്യം, എന്തൊരു വാക്ചാതുര്യം, എന്തൊരു ഗാംഭീര്യം, എന്തൊരു ഘനം. അങ്ങനെ പ്രസംഗിച്ച് പര്യായ പദങ്ങളുടെ പരമ്പര, വാക്കുകൾ കൊണ്ട് അമ്മാനമാടുക, ആയത്തുകൾ ഇങ്ങനെ മഴ പെയ്യും പോലെ, ഹദീസുകൾ ഇങ്ങനെ കൊടുങ്കാറ്റടിച്ച് വീശും പോലെ. പക്ഷെ ആളുകൾ ഇത് ഇങ്ങനെ ഉറങ്ങുകയാണ്, ആളുകള് ഉറങ്ങിത്തട്ടുകയാണ്. ചില സദസ്സിൽ കണ്ടിട്ടില്ലേ, നേരത്തെ ഇങ്ങനെ ഇരിക്കും, സാറേ ഞങ്ങളെത്തി എന്ന് പറയും, 10 മിനിറ്റ് കഴിയുമ്പോ അങ്ങോട്ട് വിളിക്കും പ്രസംഗിക്കുന്ന ആളിനെ. അങ്ങനത്തെ കുറെ ആളുകൾ ചില ആളുകൾ ഇരുന്ന് മൊബൈൽ, അന്ന് മൊബൈൽ ഇല്ല, ചില ആളുകൾ അശ്രദ്ധമായിരിക്കുന്നു, ചിലർ ചിരിക്കുന്നു, ചിലർ ഉറങ്ങുന്നു, ചിലർ കളിക്കുന്നു, ചിലർ ഇരുന്ന് കൈയടിക്കുന്നു, ആളുടെ മൂപ്പിച്ചു കൊടുക്കുക.
അങ്ങനല്ല നമ്മുടെ സ്വഭാവം. എന്തെങ്കിലുമൊക്കെ വിവാദ വിഷയങ്ങൾ പറയുമ്പോ ഇങ്ങനെ കൈയടിച്ചു തരും, അല്ലെങ്കിൽ സപ്പോർട്ട് ഇങ്ങനെ കാണിച്ചു തരും. നമ്മൾ പറയും അവസാനം നമ്മളെ തങ്ങിയെടുത്ത് നേരം ജയിലിൽ കൊണ്ടിടും, എവര് അവരെ വഴിക്കും. അങ്ങനെയാണ് മഹദനി ഉസ്താദ് ഇപ്പൊ കിടക്കുന്നത്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അല്ലേ, മിണ്ടാൻ അറിയുന്നവനെ അകത്ത് പിടിക്കൂ. കാക്ക പറന്നുപോയി, തത്തെ കൂട്ടിലടച്ചിട്ടിരിക്കുന്നു. ഓടി വന്നിട്ട് തത്തയോട് കാക്ക ചോദിച്ചു, ഏയ് തത്തെ, ഞാനും കിളി നീയും കിളി, ഞാനും പറവ നീയും പറവ, നീ അകത്ത് ഞാൻ പുറത്തു, എന്താ സംഭവിച്ചെന്ന് ചോദിച്ചു. തത്ത പറഞ്ഞു, എനിക്ക് മിണ്ടാറിയാം, നിനക്ക് മിണ്ടാറിയൂടാ. അല്ലേ, തത്തെ പിടിച്ച് കൂട്ടിയിരുന്ന എന്തുകൊണ്ടാണ്? തത്ത സംസാരിക്കും, നമ്മൾ പറയും പോലെ തത്ത സംസാരിക്കും, പക്ഷേ കാക്കയ്ക്ക് അറിയില്ല. അതുകൊണ്ട് കാക്കയെ തുറന്നു വിട്ടു, തത്തെ കൂട്ടിലടച്ചു. സംസാരിക്കാൻ അറിയുന്നവനെ കൂട്ടിലാക്കും. അതാണ് ഇന്നത്തെ പരിപാടി. ഞാൻ പറഞ്ഞു വന്നത് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു നോക്കുമ്പോ ഇങ്ങനെ പ്രസംഗത്തിന് കുറവൊന്നുമില്ല, ഇങ്ങനെ വലിയ ഗാംഭീര്യമുള്ള പ്രസംഗം നടക്കുന്നു, പക്ഷെ ആളുകളൊക്കെ അശ്രദ്ധമായിരിക്കുന്നു. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു സ്റ്റേജിലേക്ക് കയറി വന്നു. സ്റ്റേജിലേക്ക് കയറി വന്നപ്പോ സദസ് എല്ലാവരും ഉണർന്നു. അദ്ദേഹം വന്നിട്ട് പറഞ്ഞ് തുടങ്ങുന്ന എങ്ങനെയാണ് എന്താണെന്നറിയോ? ഒരു ആയത്ത് ഓതിയില്ല, ഒരു ഹദീസ് ഓതിയില്ല, ഒരു ചരിത്രം പറഞ്ഞില്ല, ആരെയും പിടിച്ചിളക്കിയില്ല, ശബ്ദ ഗാംഭീര്യത്തോടെ പ്രസംഗിച്ചില്ല. മഹാനവറുകൾ വന്ന് പറഞ്ഞു, എനിക്ക് എന്റെ വീട്ടിൽ ഒരു പൂച്ച ഉണ്ടായിരുന്നു. ആ പൂച്ചയോട് എനിക്ക് വലിയ സ്നേഹമായിരുന്നു, ആ പൂച്ചയ്ക്ക് എന്നോടും വലിയ സ്നേഹമായിരുന്നു, പക്ഷേ ഇന്നലെ ആ പൂച്ച ചത്തുപോയി എന്ന് പറഞ്ഞപ്പോ സദസ് കൂട്ടക്കരച്ചിലായി. സദസ് കൂട്ടക്കരച്ചിലായി. സഹോദരങ്ങളെ, അതാണ് ഹൃദയത്തിൽ നിന്ന് വരുന്ന പ്രസംഗം. അല്ലാഹു നമുക്കതിനുള്ള ഭാഗ്യം തരട്ടെ. ഞാൻ പറയുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട് എനിക്ക് പറയുവാനുള്ളത്, സഹോദരങ്ങളെ, നമുക്ക് ഈ അനുഗ്രഹീതമായ വേദി കൊണ്ട് പരലോകത്തെ നമ്മൾ ലക്ഷ്യമാക്കുക. എന്നാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. അല്ലാഹു അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് നിങ്ങൾ പരലോകത്തിന് വേണ്ടി പണിയെടുക്കുക, കൃഷി ഇറക്കുക. ഇനിയെങ്കിലും 50 വയസ്സുകാരാ, പരലോകത്തിന് വേണ്ടി കൃഷി ഇറക്കുക. ഞാൻ അങ്ങനെ ഒരു കൃഷി ഇറക്കി ഒരാളെ കഥ പറഞ്ഞു തരട്ടെയോ? സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പെങ്ങന്മാരെ, ചരിത്രം കേൾക്കാൻ താല്പര്യമുള്ളവരാ, സഹോദരിമാരെ, സഹോദരങ്ങളെ, എന്റെ പ്രിയമുള്ളവരെ, ചിന്തിക്കണേ. മഹാനായ അബുദ്ദർദാ റളിയല്ലാഹു തആല അൻഹു ഏറ്റവും വലിയ കോടീശ്വരനാണ്, പണക്കാരനാണ്, സമ്പന്നനാണ്, കച്ചവടക്കാരനാണ്, ബിസിനസ്മാനാണ്, ഏറ്റവും നല്ല മിടുക്കനായ കച്ചവടക്കാരനാണ്. അബുദ്ദർദാ റളിയല്ലാഹുവിന്റെ സമ്പത്തിന്റെ വ്യാപ്തി എന്തെന്നറിയണോ? പണത്തിന്റെ പരമോന്നതമായ അവസ്ഥ എന്തെന്നറിയണോ? മഹാനായ സഹോദരങ്ങളെ, മുശ്രിക്കായിരുന്ന കാലമുണ്ടായിരുന്നു, ബഹുദൈവ വിശ്വാസിയായിരുന്ന കാലമുണ്ടായിരുന്നു. അല്ലാഹു സുജൂദ് ചെയ്യാത്ത, ആരംഭ പൂവായ പ്രവാചകനെ അനുസരിക്കാത്ത ഒരു കാലമുണ്ടായിരുന്നു. അന്ന് വിഗ്രഹങ്ങളോട് വിങ്ങിപ്പൊട്ടിയിട്ട് വിഷമങ്ങൾ പങ്കുവെക്കുന്ന കാലമാ, കല്ലിനോട് കഥനക്കഥകൾ പറഞ്ഞ് കരയുന്ന കാലമാണ്. സഹോദരങ്ങളെ, അബുദ്ദർദാങ്ങള് രാവിലെ കച്ചവട സ്ഥാപനത്തിലേക്ക് പോകുന്നരെങ്ങനെയെന്നറിയോ? താൻ ആരാധിക്കുന്ന ദേവി ദേവന്റെ മുമ്പിൽ നിന്ന് കൈകൂപ്പി നിന്നിട്ടാ പോവുക. അബുദ്ദർദാ റളിയല്ലാഹു തആല അൻഹു പോയി മടങ്ങി വരുമ്പോ, സഹോദരങ്ങളെ, കടയിലെ ഏറ്റവും നല്ല പട്ടുവസ്ത്രം കൊണ്ടുവരുമായിരുന്നു, ഏറ്റവും നല്ല വിലപിടിപ്പുള്ള പട്ടുവസ്ത്രം കൊണ്ടുവരുമായിരുന്നു. പട്ടു കച്ചവടക്കാരനാ, പട്ടുനൂല കച്ചവടക്കാരനാ. സഹോദരങ്ങളെ, ആ പട്ടുവസ്ത്രം കൊണ്ടുവന്ന് എന്താ ചെയ്യുന്നതെന്നറിയോ? ഏറ്റവും വില കൂടിയ പെർഫ്യൂമും കൊണ്ടുവരുമായിരുന്നു, സുഗന്ധദ്രവ്യം കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ സുഗന്ധദ്രവ്യവും കൊണ്ടുവന്ന് പട്ടുടയാടയും കൊണ്ടുവന്ന് ഈ ദൈവത്തിനെ അങ്ങ് പുതച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് മനോഹരമായ ആ മനോഹരമായ പെർഫ്യൂം അങ്ങ് പുരട്ടിക്കൊടുക്കുകയാ, ദൈവത്തിന്റെ കൈകാലുകളിൽ അത്തറ പൂശി കൊടുക്കുകയാ. സഹോദരങ്ങളെ, ഓരോ ദിവസവും അങ്ങനെ തന്നെയായിരുന്നു. ഒരു ദിവസം പോലും, ഒരു ദിവസം പോലും അതിന് മാറ്റമില്ല. എന്റെ പ്രിയമുള്ളവരെ, അപ്പെട്ടോളം കോടീശ്വരനായിരുന്ന, കച്ചവടത്തിലെ സാമർഥ്യമുണ്ടായിരുന്ന, കച്ചവടത്തിൽ നിപുണനായിരുന്ന, നൈപുണ്യം നേടിയിരുന്ന ഈ അബുദ്ദർദ എന്ന് പറയുന്ന മനുഷ്യനുണ്ടല്ലോ, അല്ലാഹനെ കൊണ്ട് വിശ്വസിച്ചു, ഹബീബായ നബി അംഗീകരിച്ചപ്പോ സുബ്ഹാനല്ലാഹ് ആദ്യം ചെയ്തതെന്തെന്നറിയോ? അബുദ്ദർദ തങ്ങൾ തന്റെ കച്ചവട സ്ഥാപനങ്ങൾ അങ്ങ് പൂട്ടി സീൽ ചെയ്യുകയാ, കച്ചവട സ്ഥാപനങ്ങൾ അടക്കുകയാണ്, കച്ചവട സ്ഥാപനങ്ങൾ അങ്ങ് പൂട്ടി സീല് ചെയ്തു. സഹോദരങ്ങളെ, നിങ്ങൾക്കറിയോ, ആളുകൾ വന്നിട്ട് ചോദിച്ചു, അബുദ്ദർദായെ, കട തുറക്കാത്തത് എന്താ? എന്തേ കട തുറക്കാത്തത്? അബുദ്ദർദ തങ്ങൾ പറയുകയാണ്, ഇല്ല, ഇനി എനിക്ക് കച്ചവടം വേണ്ട, കച്ചവടം വേണ്ട. എന്തേ കാര്യമെന്ന് ചോദിച്ചപ്പോ അബുദ്ദർദ തങ്ങൾ പറയുകയാണ്, ഇത്രയും നാളെ ദുനിയാവിന് വേണ്ടി ഞാൻ പണിയെടുത്തില്ലേ, ഇത്രയും നാളെ ദുനിയാവിന് വേണ്ടി ഞാൻ കൃഷി ഇറക്കി
ചെയ്യില്ലേ? ഇനിയെങ്കിലും ഞാൻ പരലോകത്തിന് വേണ്ടി കൃഷി ചെയ്യാതിരുന്നാൽ എങ്ങനാ എനിക്ക് സ്വർഗം ലഭിക്കുക? എങ്ങനാ പടച്ചവന്റെ തൃപ്തി എനിക്ക് കരകരമാക്കുക? എങ്ങനാ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് കഴിയുക? എന്റെ സഹോദരങ്ങളെ, കച്ചവട സ്ഥാപനങ്ങൾ പൂട്ടി സീല് ചെയ്യുന്ന അബുദ്ദറുദായിനോട് കച്ചവടം ഇസ്ലാം ഹറാമാക്കിയില്ലല്ലോ, കച്ചവട പൈസല പ്രോത്സാഹിപ്പിച്ചിട്ടല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ, വേണ്ട വേണ്ട, പള്ളിയുടെ മുന്നിൽ എനിക്ക് കടകിട്ട് കഴിയുക, ആ പള്ളിയിൽ ചമ്മഞ്ചു നേരിട്ട് നമസ്കാര ജമാഅത്തായി നമസ്കരിക്കാൻ കഴിയുകയോ, ആ പള്ളിയിൽ നിന്ന് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ, എന്നിട്ട് രാത്രി കടയടയ്ക്കുന്ന സമയത്ത് എന്റെ പോക്കറ്റിലെ 300 ദിർഹം എനിക്ക് ലാഭം കിട്ടുകയും ചെയ്താൽ ഇല്ല, ഞാൻ എന്നെ കച്ചവടം ചെയ്യുന്നില്ല, എനിക്ക് എന്നെ കച്ചവടം വേണ്ട എന്ന് പറയുകയാ. സഹോദരങ്ങളെ, ജമാഅത്ത് നഷ്ടപ്പെടുന്നത് കൊണ്ടല്ല, പള്ളിയുടെ മുമ്പിലാണ് എനിക്ക് ജമാഅത്ത് മുടങ്ങൂല, എന്നാൽ ലാഭം കിട്ടാത്തത് കൊണ്ടാണോ? അല്ല, എനിക്ക് 300 ദിർഹം ലാഭം കിട്ടും. അങ്ങനെ ഞാൻ 300 ദിർഹം ലാഭവും കിട്ടി, 5 നേരം പള്ളിയിലെ ജമാഅത്തായി നിസ്കാരവും കിട്ടുന്ന പള്ളിയുടെ മുന്നിലെ ഒരു കട എനിക്ക് കിട്ടിയാൽ വല്ലാഹി എനിക്ക് എന്നെ കച്ചവടം വേണ്ട. സഹോദരങ്ങളെ, ഇത് കേൾക്കുമ്പോ നിങ്ങൾക്കൊരു ധാരണ വരും, കച്ചവടം ഇസ്ലാമിൽ ഹറാമാണെന്നല്ല. പാടത്ത് പണിയെടുക്കുന്നവന്റെ മഹത്വം നിങ്ങൾക്കറിയോ? ഇന്ന് വരെ റസൂലുള്ള നിസ്കാരം നടത്തിയവന്റെ നെറ്റിത്തടത്തിൽ ചുംബനം കൊടുത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരിക്കലും നിസ്കരിച്ച നിസ്കാരത്തെ അനുഭവന്റെ നെറ്റിത്തടത്തിൽ ചുംബനം കൊടുത്തിട്ടില്ല. കയ്യിൽ സക്കാത്ത് കൊടുത്ത് കൊടുത്തവന്റെ കൈ പിടിച്ച് റസൂൽ ചുംബിച്ചിട്ടില്ല. നിങ്ങൾക്കറിയോ സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി തങ്ങൾ നടന്നു വരുമ്പോഴാ സഅദ് എന്ന് പറയുന്ന തന്റെ അനുയായികളിൽപ്പെട്ട സഖാക്കളിൽപ്പെട്ട തന്റെ സഖാവ് സഅദ് റളിയല്ലാഹു അൻഹു നടന്നു വരികയാ. ആ സഅദ് റളിയല്ലാഹു തആല നടന്നു വന്നപ്പോ ആരംഭപൂവായ പ്രവാചകനെ ഓടിച്ചെന്നു. അടുത്തേക്ക് ചെല്ലുമ്പോ സഅദ് എന്തോ പിന്നിലേക്ക് മറച്ചു പിടിക്കുകയാ. എന്താണെന്നറിയാൻ റസൂലുള്ള നോക്കുമ്പോൾ ഒരു മൺവട്ടിയാണ്, മൺകോരിയാണ്. സഹോദരങ്ങളെ, റസൂൽ ചോദിച്ചു, എന്താ സഅദേ നിന്റെ കയ്യില്? നബിയേ, മൺവട്ടിയാ. ഇത് പറഞ്ഞപ്പോ റസൂലുള്ള മൺവട്ടി കയ്യിൽ വാങ്ങുകയാ. എന്നിട്ട് മുന്നിലിരിക്കുന്ന സഹാബത്തിന്റെ മുമ്പിൽ അല്ലാഹു റസൂലെ കൈ പിടിച്ചു നോക്കുമ്പോ കയ്യിലെ മുഴുവനും അടയാളമാ, കയ്യിലെ മുഴുവനും അടയാളമാണ്, തഴമ്പാണ്, കൈയിങ്ങനെ കാഴ്ച കിടക്കുകയാണ്. സഹോദരങ്ങളെ, മൺവട്ടി പിടിച്ച് മൺകോരി പിടിച്ച് ആ സഹോദരൻ സഅദിന്റെ കൈയിങ്ങനെ തഴമ്പിച്ചു കിടന്നപ്പോ സഅദ് റളിയല്ലാന്റെ കൈ പിടിച്ചുയർത്തി കാണിച്ചിട്ട് റസൂൽ പറഞ്ഞെന്തെന്നറിയോ? അല്ലാഹുവിന്റെ സുഖലോലവ സ്വർഗമുണ്ടല്ലോ, കൈ കൊണ്ട് തൊട്ടാല് പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളുടെ നാദം കൊണ്ട് മുഖരിതമായ സുഖലോലവ സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗം കൈ നീട്ടി വാങ്ങുന്ന കൈ നിങ്ങൾക്ക് കാണണോ? അത് സഅദിന്റെ കയ്യാണ്, അത് സഅദിന്റെ കയ്യാ. സഅദ് നിസ്കരിച്ചല്ല കയ്യിലെ തഴമ്പ് വന്നത്, ഹജറുൽ അസ്വദിലെ തടകിയിട്ടല്ല കയ്യിലെ തഴമ്പ് വന്നത്, ദാനം കൊടുത്തിട്ടല്ല കയ്യിലെ തഴമ്പ് വന്നത്, മറിച്ച് മൺവട്ടി എടുത്തത് കൊണ്ടാ. എന്നെ കേൾക്കുന്ന പ്രവാസികളെ, സഹോദരങ്ങളെ, നിങ്ങളെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാ, നിങ്ങളുടെ ഭാര്യ മക്കൾക്ക് മന്നം കൊടുക്കാൻ ഭക്ഷണം കൊടുക്കാ, കഷ്ടപ്പെടുത്തുകൊണ്ട് നിങ്ങൾ വിദേശ രാജ്യങ്ങളിൽ പണിയെടുക്കുമ്പോ, അറബിയുടെ വീട്ടിൽ നിങ്ങൾ അടിമ പണിയെടുക്കുമ്പോ, പെങ്ങളെ റിയാൽ വാങ്ങുന്നത് റിയാൽ എടുക്കുന്നത് ഈട്ടപ്പന കുലുക്കിയിട്ട് മൂട്ടിൽ ചെന്ന് അതിന്റെ ചുവട്ടിൽ ചെന്ന് പറക്കിയെടുക്കുന്ന റിയാലല്ല. അവര് പട്ടിണി കിടന്നിട്ടാ, അവര് കഷ്ടപ്പെട്ടിട്ടാ, അവര് വേദനിച്ചിട്ടാ, അവര് ഉറക്കമുളച്ചിട്ടാ, അവര് പട്ടിണിയിലും പരിവട്ടപ്പിലും കിടന്നിട്ടാ നിങ്ങൾക്ക് പൈസ അയക്കുന്നത് പ്രവാസികളുടെ ജീവിതം അറിയുന്നവർക്കറിയൂ. നിങ്ങൾ നോക്കുമ്പോൾ വരുമ്പോ തിളങ്ങുന്ന ഡ്രസ് ഇട്ടിരിക്കുകയാ, എന്തോ ഒരു മണമാണ് അടിച്ചു വീശുന്നത്. ഇത് കാണുമ്പോ മറ്റുള്ളവർ ചിന്തിക്കും, അവന് ഗൾഫിൽ എന്തോ റിയാല് കുഴിച്ചെടുക്കുന്ന ജോലിയമ്മ, അവിടെ പണിയെടുത്തിട്ടാണ്, അവിടെ ബാത്റൂം കഴുകിയിട്ടാണ്, അവിടെ ജോലി നോക്കിയിട്ടാണ്, കഷ്ടപ്പെട്ട് വെയിൽ കൊണ്ടിട്ടാണ്. സഹോദരങ്ങളെ, അങ്ങനെ പൈസ അയക്കുമ്പോൾ എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രവാസികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ റസൂലുള്ള ഇനിയെങ്ങാനെ കടന്നു വന്ന ആദ്യമായി റസൂലുള്ള ചുംബിക്കുന്നത് എന്റെ പ്രവാസികളെ നിങ്ങളെയാണ്. എന്തുകൊണ്ടാണ്? നിങ്ങൾ അധ്വാനിക്കാൻ പോയവരാണ്, നിങ്ങൾ കഷ്ടപ്പെടുന്നവരാ, നിങ്ങൾ വേദനിക്കുന്നവരാ, നിങ്ങൾ പ്രയാസമനുഭവിക്കുന്നവരാ. പ്രിയപ്പെട്ടവരെ, സഅദിന്റെ കൈ ഉയർത്തി കാണിച്ചിട്ട് റസൂലുള്ള പറയുന്നു, ഇത് സ്വർഗം വാങ്ങുന്ന കയ്യാ. എന്നിട്ട് ആ കൈ പിടിച്ച് റസൂലുള്ള ചുംബിച്ചില്ലേ?
ഹബീബായ നബി തങ്ങളാ കയ്യിൽ മുത്തം കൊടുത്തില്ലേ? മുത്തുനബി മുത്തം കൊടുത്ത് സൈദിന്റെ കൈവെള്ളയിൽ. അതുകൊണ്ട് കച്ചവടം ഇസ്ലാമിൽ അന്യമല്ലോ, ഇസ്ലാമിൽ അല്ലാഹുവിന്റെ വിശുദ്ധ ദീനിൽ സഹോദരങ്ങളെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് കച്ചവടം. പത്ത് വിരൽ അനങ്ങിയിട്ട് അഞ്ച് വിരൽ വായിൽ പോകുമ്പോഴാണ് അതിന് മാധുര്യമുള്ളത്. അധ്വാനിക്കുന്ന വിയർപ്പെടുക്കുന്ന ഒരു സഹോദരനുണ്ടല്ലോ, അവന്റെ വിയർപ്പ് തുള്ളികൾക്ക് അല്ലാഹു സ്വർഗത്തിന്റെ പാസ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കച്ചവടം നിഷിദ്ധമല്ല. പക്ഷേ അബുദ്ദറുദാ തങ്ങൾ പറയുന്നു, ഇത്രയും നാള് ഞാൻ എന്റെ മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, എനിക്ക് വേണ്ടി സമ്പാദിച്ചല്ലോ, അതെന്റെ മക്കൾക്ക് ജീവിക്കാനുണ്ടല്ലോ, എനിക്ക് വേണ്ടത് പരലോകമാണെന്ന് പറഞ്ഞെങ്കിൽ, ഏ 50 വയസ്സുകാരാ കൃഷിയുടെ സമയമാണ്, നിങ്ങൾ ഇനിയെങ്കിൽ കൃഷി ഇറക്കണേ, കൊയ്ത്തിന്റെ സമയമെടുത്തിരിക്കുകയാ, നിങ്ങളും മരിക്കാറായി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന 50 വയസ്സുകാര, 2018 കടന്നു വന്നപ്പോ ഇനി നമുക്കൊരു നവോന്മേഷത്തോട് അള്ളാഹുവിന്റെ മുഴുവൻ ഇബാദത്തുകളും ചെയ്ത് അള്ളാഹു നിർബന്ധമായി ചെയ്യാൻ പറഞ്ഞത് ചെയ്ത് സുന്നത്തുകൾ പരമാവധി ജീവിതത്തിൽ ചെയ്ത് അള്ളാഹുവിന്റെ ഇഷ്ടക്കാരായി മാറിക്കൂടെ. ഇന്നലെ വരെ ചെയ്തത് റബ്ബിനോട് ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ചൂടെ. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം നൽകട്ടെ, അള്ളാഹു അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും എഴുന്നേറ്റ് തന്നെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഇരുന്നോളൂ ഇൻഷാല്ലാഹ്. അപ്പോൾ ഉറക്കം മാറിയല്ല, ഇനി നിങ്ങളുടെ മുമ്പിൽ ബക്കറ്റ് ഉണ്ട്, ഒരു തീർന്ന കരുതിയ അപ്പോൾ തീരും ഇൻഷാല്ലാഹ്. ബക്കറ്റ് കൊണ്ടുവരും ആദ്യം ഇൻഷാല്ലാ, ആദ്യം നിങ്ങളുടെ മുന്നിലേക്ക് ബക്കറ്റ് കൊണ്ടുവരും. ബക്കറ്റ്, ആ ബക്കറ്റിൽ നിങ്ങളുടെ പോക്കറ്റിലുള്ളതിൽ ഇൻഷാല്ലാ ഏറ്റവും നല്ലൊരു നോട്ട്, ഏറ്റവും നല്ല നോട്ട്, ഏറ്റവും നല്ല നോട്ട് തന്നെ. ഇപ്പൊ 20 നോട്ടൊക്കെ നല്ല പളവളായിരിക്കും, അതല്ല വലിയ നോട്ടെന്ന് പറഞ്ഞു. ആ വലിയ നോട്ടൊരെണ്ണം ഇൻഷാല്ലാ എടുക്കുക, എന്നിട്ട് ഈ ബക്കറ്റിൽ നിങ്ങൾ നിക്ഷേപിക്കുക. ആദ്യം ബക്കറ്റ് പോട്ടെ, ഈ ബക്കറ്റുകളൊക്കെ ഇൻഷാല്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു നമ്മുടെ ഇരുലോകത്തും നമ്മുടെ ഖൈറിന്റെ അഹലുകാരിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിനുശേഷം ഇൻഷാ അള്ളാഹ് ഒരു കവറ് പിന്നാലെ വരും, ഒരു കവറ് പിന്നാലെ വരും. ആ കവറ് നാളെ മജ്ലിസുന്നൂറിൽ ദുആക്ക് നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട മുത്തേടം അബ്ദുൽ അസീസ് മുസ്ലിയാർ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്, അദ്ദേഹത്തിന്റെ ദുആ സദസ്സിലേക്ക് നിങ്ങൾ നല്ല ഒരു സംഭാവന അതിനകത്ത് വെച്ച് നിങ്ങൾ എന്തു വേണം, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ആ കവറിന്റെ പുറത്ത് എഴുതി നിങ്ങൾ ഇൻഷാ അള്ളാഹ് എത്തിക്കുക. അതിനുശേഷം ബഹുമാനപ്പെട്ട അതിന് ഇൻഷാ അള്ളാഹ് ഞാൻ പറഞ്ഞിട്ട് കൊടുത്താൽ എല്ലാ ഭാഗങ്ങളിലും പോയി നല്ല സംഭാവന ഇട്ടോളി, അല്ലാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഒരുമിച്ചുകൂടിയതുപോലെ നാളെ നമ്മുടെ അനുഗ്രഹീത സ്വർഗത്തിൽ ഒരുമിച്ചുകൂടുന്നതിന് കാരണമായി അല്ലാഹു നമ്മുടെ ഈ സദസ്സും നമ്മുടെ പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. ഇൻഷാല്ലാ എല്ലാ ഭാഗങ്ങളിലും പെട്ടെന്ന് പോവുക, പെട്ടെന്ന് പോയി. ഈ ബക്കറ്റ് കളക്ഷൻ ഒക്കെ ഇതിനിടയിൽ അങ്ങ് നടക്കണം. വിഷയത്തിൽ നിന്ന് ആരും ശ്രദ്ധ മാറ്റിക്കളയരുത്. അല്ലാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പെട്ടെന്നാവണം കേട്ടോ, എല്ലാ ഭാഗങ്ങളിലും ചെല്ലും. അല്ലാഹു ജാരിയായ സദഖയിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കിനി അരമണിക്കൂറുകൂടെ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ, പെട്ടെന്നാവട്ടെ. അത് പെട്ടെന്ന് എല്ലാ ഭാഗങ്ങളിലും ചെല്ലും. സഹോദരിമാരുടെ ഭാഗത്ത് വനിതാ വളണ്ടിയർമാർ ഇൻഷാല്ലാഹ് എത്തിച്ചു കൊടുക്കാം. തേന് ഞാൻ പറയുമ്പോൾ കൊടുത്താൽ മതി. കവർ വാങ്ങിക്കൊണ്ടു പോകുന്ന എല്ലാവരും ഇൻഷാല്ലാഹ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതി അതിൽ നല്ല ഒരു സംഭാവനയും വെച്ച് തിരികെ നാളെ ഏൽപ്പിക്കുകയാണ് ഇൻഷാല്ലാഹ്. നാളെ വരുന്നവരെ കവർ വാങ്ങാവൂ, കവർ വാങ്ങിക്കൊണ്ടു പോകരുത്, നാളെ വരാതിരിക്കരുത് ഇൻഷാല്ലാഹ്. ഇതുമായി സഹകരിക്കുക. സർവശക്തനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ ഇൻഷാല്ലാഹ്. നമുക്ക് അടുത്ത 60, 70, 80 മൂന്ന് പ്രായക്കാരെ കൂടി നമുക്ക് വളരെ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് പറഞ്ഞ് നമുക്ക് ഇൻഷാല്ലാഹ് വളരെ സുപ്രധാനമായി നമ്മളെല്ലാവരും ഇൻഷാല്ലാഹ് ഇവിടെ വെച്ചൊരു പ്രതിജ്ഞയോടുകൂടി നമുക്ക് പിരിഞ്ഞു പോകാം. അല്ലാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി ഇതിനിടയിൽ തന്നെ ഞാൻ ചോദിക്കട്ടെ, 60 വയസ്സുകാരെന്ന് കൈപൊക്കിക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ. 50 വെക്കാത്തവരെന്തായാലും പൊക്കൂല. ആ 60 വയസ്സുകാർ കൂടുതലാ. ആ ശരി ഇൻഷാല്ലാഹ്. 60 വയസ്സുകാരനോട്
60 വയസ്സുകാരനോട് ഒരു മലക്ക് വിളിച്ചു പറയുകയാണ്. എന്താ പറയുന്നത്? അബിനാസിറ്റി 60 വയസ്സുകാരാ, ഹലുമോ ഇലൽ ഹിസാബ്, ഹലുമോ ഇലൽ ഹിസാബ്, വിചാരണയ്ക്ക് വേണ്ടി തയ്യാറാകണേ 60 വയസ്സുകാരാ. എന്റെ 60 വയസ്സുകാരനോട് വിചാരണയുടെ കാര്യം പറഞ്ഞതെന്നറിയോ? 60 വയസ്സുകാരനെ വിളിച്ചിട്ട് വിചാരണയുടെ കാര്യം പറഞ്ഞതെന്നറിയോ? സഹോദരങ്ങളെ, ഒരു നിമിഷം ഒന്ന് ചിന്തിക്കണേ. റസൂലുള്ള പറയുകയാ, എന്റെ സമുദായത്തിന്റെ പ്രായം 60-ന്റെയും 70-ന്റെയും ഇടയിലാ. എന്റെ സമുദായത്തിന്റെ പ്രായം 60-ന്റെയും 70-ന്റെയും ഇടയിലാണ്. സഹോദരങ്ങളെ, പരലോകത്തേക്ക് ചെല്ലുമ്പോ നമ്മുടെ തിന്മകൾ അള്ളാഹു കണക്ക് കൂട്ടിയിട്ട് നരകമാണ് വിധിക്കുന്നതെങ്കിൽ, അള്ളാഹു നരകത്തിലേക്ക് പോകാൻ നമ്മളെ മലക്കുകളോട് നിർബന്ധിക്കുമ്പോൾ ഞാൻ നിങ്ങൾ പറയുന്ന ഒരു വാക്യമുണ്ട്, അല്ലാ പടച്ചവനെ ഒന്ന് മടങ്ങി പോകാൻ എനിക്ക് ഭാഗ്യം തരണേ, അല്ലാ ഒന്ന് തിരികെ പോകാൻ എനിക്ക് ഭാഗ്യം തരണേ, അല്ലാ ഇനി എനിക്ക് ഭൂമിയിലേക്ക് തിരികെ പോകാ, പായ് പുല്ലിലേക്ക്, തൂരിലേക്ക്, കരുവാര കുണ്ടിലേക്ക് എനിക്ക് മടങ്ങി പോകാ, എനിക്ക് ഭാഗ്യം കിട്ടിയാൽ പടച്ചവനെ പട്ടിക്കാട് പാണ്ടിക്കാട്ടിലേക്ക് ഞാൻ മടങ്ങി പോയാൽ, അല്ലാഹുവേ ഞാൻ സൽക്കർമ്മം ചെയ്തോളാം, ഞാൻ നന്നായിക്കൊള്ളാ, ഇനി ഞാൻ കള്ളുകുടിക്കില്ല, ഇനി ഞാൻ പെണ്ണ് പിടിക്കില്ല, ഇനി ഞാൻ പലിശ വാങ്ങില്ല, ഇനി ഞാൻ മാതാപിതാക്കളെ തെരുവിളിക്കില്ല, ഇനി ഞാൻ മരുമക്കളെ വേദനിപ്പിക്കില്ല, ഇനി ഞാൻ ഭർത്താവിന്റെ ഉമ്മയോട് മോശമായി പറയില്ല. സഹോദരങ്ങളെ, തീരുമാനമെടുക്കുമോ? അള്ളാഹുവിന്റെ മുന്നിൽ നിന്ന് തീരുമാനത്തിന് വേണ്ടി പടച്ചവരോടും മടങ്ങി വരവിനെ കൊതിക്കുമ്പോ അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അവലം അള്ളാഹു അള്ളാഹു പറയുകയാണ്, എടോ ഗുണപാഠം ഉൾക്കൊള്ളുന്നവന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു പ്രായം നിനക്ക് ഞാൻ നീട്ടിത്തന്നല്ലോ, ചിന്തിക്കുന്നവനെ ചിന്തിക്കാൻ കഴിയുന്ന ഒരു പ്രായം നിനക്ക് തന്നല്ലോ, ഒരുപാട് മുന്നറിയിപ്പുകൾ നിനക്ക് വന്നല്ലോ, എന്തേ അന്ന് നീ നന്നാകാത്തത്? എന്റെ സഹോദരങ്ങൾ ഒന്ന് നിമിഷം ചിന്തിക്കുമോ? ഒരു നിമിഷം ഒന്ന് ചിന്തിക്കുമോ? അല്ലാഹു ചോദിക്കുന്ന ചോദ്യം എത്ര, ആ പ്രായം എത്രയാണ്? ചിന്തിക്കാൻ കഴിയുള്ളവന് ചിന്തിക്കാനുള്ള സമയം നിനക്ക് ഞാൻ നീട്ടിത്തന്നു. ആയിസ്, ഗുണപാഠം ഉൾക്കൊള്ളുന്നവന് അത് ഉൾക്കൊള്ളാനുള്ള ഒരു പ്രായം നിങ്ങൾക്ക് ഞാൻ തന്നു. അതെത്ര വയസ്സാണ്? മുഫസ്സിരീങ്ങൾ പറയുന്നു അത് 60 വയസ്സാണ്. അത് 60 വയസ്സാണ്. 60 വയസ്സ് തീട്ട് നന്നാകാത്തവന് പിന്നെ വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. കാരണം 60 വയസ്സ് ജീവിതത്തിന്റെ അവസാന നിമിഷമാണ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ അഷ്റഫുൽ ഖൽക്ക് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, എന്റെ സമുദായത്തിന്റെ പ്രായം 60-ഉം 70-ന്റെയും ഇടയിലാണ്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, എന്താണെന്നറിയോ? 80 വയസ്സായവരൊക്കെ കേട്ടോളി, റസൂൽ ഇന്നവരെ കള്ളം പറഞ്ഞിട്ടില്ല, നബി ഇന്നവരെ സ്വന്തം അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഇത് രണ്ടും മനസ്സിലാക്കുന്ന ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ ഒരു പെടപെടപ്പ് വരാനൊരു വാക്ക് ഞാൻ പറയട്ടെ. അഷ്റഫുൽ ഖൽക്ക് പറഞ്ഞു, എന്റെ സമുദായത്തിന്റെ പ്രായം 60-70, ഇതിന് ഇടയിലുള്ള പ്രായമാണ് എന്റെ സമുദായത്തിന്റെ പ്രായം. എന്നിട്ട് നബി പറഞ്ഞു, അതിനപ്പുറത്തേക്ക് പോകുന്നത് വളരെ വിരളമായ ആളുകളാണ്, വളരെ കുറഞ്ഞ ആളുകൾ മാത്രം. അപ്പൊ ഈ സമുദായത്തിന്റെ പ്രായം എത്ര? 60. 63-ൽ ഈ ലോകത്തോട് വിട പറഞ്ഞു ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. 60 വയസ്സുകാര, ഇനി വിചാരണയ്ക്ക് തയ്യാറായിക്കോ, വിചാരണയ്ക്ക് തയ്യാറാണ്. ഇന്ന് രാത്രി ചെല്ല്, ഇന്ന് രാത്രി ചെന്ന് കിടക്കുമ്പോൾ ഇന്ന് നീ ചെയ്ത സൽക്കർമ്മങ്ങൾ, ഇന്ന് നിങ്ങൾ ചെയ്ത സൽക്കർമ്മങ്ങൾ മുഴുവനും ഒന്ന് ചിന്തിച്ച്, തിന്മകൾ മുഴുവനും ഒന്ന് കണക്ക് കൂട്ട്, കാൽക്കുലേഷൻ നടത്ത്, എന്നിട്ട് നിങ്ങളുടെ നന്മയാണോ തിന്മയാണോ മികച്ചു നിൽക്കുന്നതെന്ന് ചിന്തിക്ക്. അതൊരു വിചാരണ. ഹാസിബു ഖബ്ല അൻ തുഹാസബു, സിനു അൻഫുസക്കും ഖബ്ല അൻ തുസനു. നബി മുഹമ്മദ് മുസ്തഫ പടച്ചവന്റെ മുമ്പിൽ എത്തിയിട്ട് ഒരു വിചാരണയുണ്ടല്ലോ, അതിനു മുമ്പ് നിങ്ങളൊരു വിചാരണ, ആത്മപരിശോധന, നിങ്ങൾ സ്വന്തം ഒന്ന് വിശകലനം ചെയ്യുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള ഭാഗ്യം തരട്ടെ.